നമസ്കാരം ചെൽസി ഫാൻസ്, ഫുട്ബോൾ ഫാൻസ്, വെൽക്കം ബാക്ക് ടു ചെൽസിക്കാരൻ ചാനൽ. രാവിലെ ഒരു ചായക്ക് അടിയങ്ങനെ ഉറക്കത്തിൽ നിന്ന് റെഡിയായി വരുന്ന സമയത്താണ് ഈ വീഡിയോ ഞാൻ ചെയ്യുന്നത്. പഴയ എന്തായിരുന്നു ഒരു അഡ്വർടൈസ്മെന്റ് ആണ്, താസ എന്താ നമ്മൾ ആരെല്ലാം സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്, കൈസറിനെ കുറിച്ചല്ലേ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. ഞാൻ ട്വിറ്ററിലല്ലോ ഇപ്പൊ എന്താ പറയാ, എക്സ്റ്റർ സിറ്റർ എക്സ് എന്തായാലും അതിൽ നോക്കി കഴിഞ്ഞപ്പോഴത്തേക്ക് ആൾക്കാർ പറയണ്ടായിരുന്നു ഒരു അതിനകത്തൊരു ബ്രൈറ്റൺ ഫാൻ്റെ അക്കൗണ്ട് വളരെ വളരെ വ്യക്തമായിട്ട് പുള്ളിക്കാരൻ ഒരു കാര്യം പറയണ്ടായിരുന്നു ചെൽസി ഫാൻസിനോട്, മക്കളെ കൈസറോനെ വേണോ, 100 മില്യൺ തരിക. ഇനി അത് വളരെ കൂടിയ വിലയാണ് നിങ്ങൾക്ക് തോന്നുകയാണെന്നുണ്ടെങ്കിൽ മേടിക്കണ്ട, സിമ്പിൾ. നമ്മളിപ്പോ 80 മില്യണിന് ബിഡ് റിജക്ട് ചെയ്തു, അവർക്ക് വേണ്ട 100 മില്യൺ. പുള്ളിക്കാരന് അത്രയും വാല്യൂ ഉണ്ടോ അല്ല എന്നുള്ളതല്ല, ബ്രൈറ്റൺ ഇവാലുവേറ്റ് ചെയ്യുന്നത് പുള്ളിക്കാരനെ 100 മില്യണിലാണ്. അപ്പൊ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമ്മൾ കാശ് കൊടുക്കാൻ മേടിക്കാതെ തിരിച്ചു വരും, ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ വേറെ പ്ലേസിന്റെ പുറകിൽ പോകണം. ഇതിനിപ്പോ ബ്രൈറ്റനെ കുറിച്ച് ചീത്ത പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല, ഡെസർബി മറ്റേ ജെന്റിൽമെൻസ് അഗ്രിമെന്റ് കൊടുത്തു, മറ്റേ അഗ്രിമെന്റ് കൊടുത്തു. ഈ കോൺട്രാക്ട് റിന്യൂ ചെയ്ത മോയ്സസ് കൈസേഡോവും അവരുടെ ഏജന്റും അവരും മണ്ടന്മാര് ഇതായിരുന്നു എന്നുണ്ടെങ്കിൽ ഡെസർബി വാക്ക് കൊടുത്തതിൽ ഇവർ വിശ്വസിക്കാൻ ആരും പറഞ്ഞു? ഇന്നത്തെ ലോകത്ത് വാക്ക് കൊടുത്തിട്ട് ഒരു കാര്യമില്ല, ലീഗലായിട്ടുള്ള ബൈൻഡിങ് അഗ്രിമെന്റ് വേണം. റിലീസ് ക്ലോസ് ഇടാത്തത് അവന്മാരുടെ മണ്ടത്തരം. ഇനിയിപ്പോ അതായില്ല, ഇതായില്ല, അത് അങ്ങനെയായിരുന്നു, ഇത് ഇങ്ങനെയായിരുന്നു എന്നും പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. ടോണി ബ്ലൂമിന് കൈസറോനെ വിൽക്കാൻ 100 മില്യണിന് താഴെ താല്പര്യമില്ല എന്നുള്ളത് വളരെ വ്യക്തമാണ്. ഇനിയിപ്പോ കൈസറോ കിടന്ന് കരഞ്ഞാലോ ക്യാമ്പിന്റെ ആൾക്കാർ കിടന്ന് പ്രശ്നം ഉണ്ടാക്കിയതും കാര്യമില്ല. 100 മില്യൺ ആണെങ്കിൽ ചെൽസിയിൽ ഇല്ല എന്നുണ്ടെങ്കിൽ അവൻ ബ്രൈറ്റണി തന്നെ, വളരെ സിമ്പിളാണ്. ഇതിലൊരു കൺഫ്യൂഷനും ഇല്ല. ഇനിയിപ്പോ മറ്റേത് ചെയ്യായിരുന്നു മറച്ച് ചെയ്യായിരുന്നു എന്നും പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. 100 മില്യൺ കൊടുക്കുക, ഇല്ലെങ്കിൽ നമ്മൾ വേറെ പ്ലെയേഴ്സിനെ മേടിക്കുക. നൗ ഈസ് ഹി വർത്ത് 100 മില്യൺ? എന്റെ ഒരു പേഴ്സണൽ ഒപ്പീനിയനിൽ ഹി മൈറ്റ് ബി, ബട്ട് ഡെക്ലൻ റൈസിന് ഇതുപോലെ തന്നെ 2 കൊല്ലം മുമ്പ് നമ്മൾ 80 മില്യൺ നോക്കിയിട്ട് നമ്മൾ വേണ്ടാന്ന് തോന്നി, വി തോട്ട് ഹി വാസ് ടു എക്സ്പെൻസീവ്. എന്റെ വീഡിയോ കാണുന്നവർക്കറിയാം, ഞാൻ കഴിഞ്ഞ ഒരു വീഡിയോയിൽ വളരെ വ്യക്തമായി പറഞ്ഞതാണ്, 100 മില്യണിന് നമ്മൾ കൈസറോനെ മേടിക്കേണ്ട, കാരണം നമുക്ക് വേറെ ഓൾട്ടർനേറ്റീവ്സ് കിട്ടും. അതിലൊരു ഫാക്ടർ ഞാൻ പറഞ്ഞത് മേ ബി സാന്റോസിന്റെ ഡെവലപ്മെന്റും ഇതിൽ ബാധിക്കുന്നുള്ളൂ, കാരണം കൈസറോവും സാന്റോസും നമ്മൾ 2.5 വയസ്സ് വ്യത്യാസമുള്ളൂ. ഇപ്പോ എന്നിട്ട് നമ്മൾ ലാബിയുടെ പുറകിൽ, അത് അതിലും വലിയ കോമഡി. നൗ സാന്റോസിനെ നമ്മൾ എല്ലാവരും അല്ലെങ്കിൽ ഞാൻ ഉൾപ്പെടെ കണ്ടുകൊണ്ടിരുന്നത് കൈസേഡോന്റെ പൊസിഷനിൽ കളിക്കാൻ പറ്റുന്ന ഒരു പ്ലെയറാണ്, ഒരു ഡിസ്ട്രോയർ ആയിട്ടാണ് കണ്ടുകൊണ്ടിരിക്കുന്നത് അല്ലേ. വാട്ട് ഇഫ് ഹി ഈസ് നോട്ട് എ ഡിസ്ട്രോയർ? വാട്ട് ഇഫ് ഹി ഈസ് ദാറ്റ് നമ്പർ ബോൾ പ്രോഗ്രസിംഗ് ഡീപ് ലൈങ് പ്ലേ മേക്കർ നമ്പർ 6, ഒരു ഡിസ്ട്രോയർ അല്ലാത്ത ഒരു പ്ലെയർ ആണെങ്കിൽ? അപ്പൊ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ എൻസോന്റെ പാർട്ട്ണർ അല്ല, കൈസേഡോന്റെ പാർട്ട്ണർ അലോങ് വിത്ത് സാന്റോസ് ആൻഡ് എൻസോ, ഇങ്ങനെ ഒരു മിഡ്ഫീൽഡ് 3 കോംബോ ആണെങ്കിലോ? ഞാൻ ഐ ജസ്റ്റ് ത്രോയിങ് ഇൻ ഔട്ട് ഐഡിയാസ് കേട്ടോ, ഇത് ഇങ്ങനെ ആവണം എന്നല്ല ഞാൻ പറഞ്ഞത്, ഐ ജസ്റ്റ് ത്രോയിങ് ഔട്ട് ഡിഫറെന്റ് ഐഡിയാസ്. കാരണം ഇതുവരെ സാന്റോസ് എൻസോ കോംബോ നമ്മൾ കണ്ടിട്ടില്ല, കഴിഞ്ഞ കളി കാണാൻ ഇടയുണ്ടായിരുന്നു, ബട്ട് കണ്ടില്ല, ചിലപ്പോൾ അടുത്ത കളി കാണാൻ പറ്റുമായിരിക്കും. വാട്ട് എവർ സെറ്റ് ആൻഡ് ഡൺ, കൈസേഡോ വന്നാൽ ഐ ആം ഹാപ്പി, വന്നില്ലെങ്കിലും നമുക്ക് ഓൾട്ടർനേറ്റീവ് ആയിട്ട് പ്ലെയേഴ്സ് മാർക്കറ്റിലുണ്ട്, അതിന്റെ വീഡിയോ ഞാൻ വേറെ സെപ്പറേറ്റ് ആയിട്ട് ഞാൻ ചെയ്യുന്നുണ്ട്. പക്ഷേ ഒരു കാര്യം വളരെ ക്ലിയർ ആണ്, 100 മില്യൺ കൊടുക്കാണ്ട് ഇപ്പൊ ചെക്കനെ തിരിച്ച് കിട്ടില്ല, അല്ലെങ്കിൽ നമുക്ക് കിട്ടില്ല. ഒന്നില്ലെങ്കിൽ ഈ ഡീല് മുന്നോട്ട് കൊണ്ടുപോവുക, 100 മില്യൺ കൊടുക്കുക, അല്ലാന്നുണ്ടെങ്കിൽ മിണ്ടാണ്ട് തിരിച്ചു വരിക, വേറെ പ്ലെയേഴ്സിനെ നോക്കുക. ഇനിയിപ്പോ ആ ഇതിൽ അവന്റെ ക്വാളിറ്റിയിൽ വേറെ പ്ലെയേഴ്സ് ഇല്ലാന്ന് തോന്നുകയാണെന്നുണ്ടെങ്കിൽ ഫൈൻ, ഫെയർ എനഫ്, നമ്മൾ സാക്രിഫൈസ് ചെയ്ത് വേറെ ഏതെങ്കിലും കോംപ്രമൈസ് കൊണ്ടുവരിക, അതേ നിർത്തിയുള്ളൂ. അല്ലാണ്ട് ഇനി ഇവിടുന്ന് കരഞ്ഞുകൊണ്ടിരുന്നിട്ട് ഒരു കാര്യമില്ല. ദാറ്റ്സ് മൈ തോട്ട്സ്. ഡു ലെറ്റ് മീ നോ ഗൈസ് യുവർ തോട്ട്സ് ഇൻ ദ കോമെന്റ് സെക്ഷൻ. താങ്ക് യു സോ മച്ച് ഫോർ വാച്ചിങ്. സൈനിങ് ഓഫ് എസ് കെ ഫ്രം ചെൽസിക്കാരൻ.